ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ജോലി ഒഴിവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള വിവിധ ഓഫീസുകളിലായി 140 ഓഫീസ് മാനേജ്മെൻറ്റ് ട്രെയിനി ഒഴിവുകളാണ് ഉള്ളത്. വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാത്ത പട്ടികവർഗ വിഭാഗത്തിലുള്ള യുവക്കൾക്കാണ് അവസരം. വാർഷിക വരുമാനം അപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സ്വന്തം ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാനാകൂ. അവരവരുടെ ജില്ലയിൽ മാത്രമേ അപേക്ഷിക്കാനാകൂ. താൽക്കാലിക നിയമനമാണ്. യോഗ്യത SSLC ആണ്. ബിരുദധാരികൾക്ക് 5 മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് ലഭിക്കും. അപ്പോൾ യോഗ്യത SSLC ആണ്. ബിരുദമുള്ളവർക്ക് 5 മാർക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കും. പ്രായപരിധി പറയുന്നത് 1/1/2021 18 വയസ്സ് 35 വയസ്സ് വരെ, അതായത് 18 വയസ്സായിരിക്കണം. 35 വയസ്സ് വരെ ആകാൻ പാടുള്ളൂ. 18 തൊട്ട് 35 വയസ്സ് വരെ ഉള്ളവർക്കാണ്. ഓണറേറിയം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 10,000 രൂപ ഓണറേറിയമായിട്ട് ലഭിക്കും. ഇനി തിരഞ്ഞെടുപ്പ് പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ജില്ലാതല ഓഫീസുകളിൽ നടത്തുന്ന എഴുത്ത് പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷ പ്രൊജക്റ്റ് ഓഫീസ്, ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസ്, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച് അതത് ഓഫീസുകളിൽ സമർപ്പിക്കണം. ഒരു തവണ പരിശീലനം നേടിയവർ വീണ്ടും അപേക്ഷിക്കുവാനായിട്ട് പാടില്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, വരുമാനം സംബന്ധിച്ച് 200 രൂപ മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ സാക്ഷ്യപത്രം എന്നിവ ഹാജരാക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 30 വിശദ വിവരങ്ങൾക്ക് www.stdd.kerala.government.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപ്പോൾ ഈ വെബ്സൈറ്റിൽ നോക്കിയിട്ട് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട യുവാക്കൾക്ക് നല്ലൊരു അവസരമാണത്. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഡിയേഴ്സ്, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്